അരിക്കൊമ്പനെ കുറിച്ചറിയാൻ കേരളം വ്യഗ്രതയോടെ കാത്തിരിക്കുകയാണ്. അവന്റെ പുതിയ ദൃശ്യങ്ങൾ ഓരോന്ന് കാണുമ്പോൾ ഏറെ സന്തോഷവും പ്രതീക്ഷയുമാണ് അവൻ തിരിച്ചു വരുമെന്ന്. അപ്പോൾ എന്താണ് അരിക്കൊമ്പൻ ചിന്തിക്കുന്നത്? തന്നെ കൂട്ടുചേർക്കാൻ വരുന്ന പുതിയ കൂട്ടുകാരോട് അവൻ വിമുഖനാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കുടിക്കാൻ വെള്ളം, കഴിക്കാൻ ആവോളം പുല്ല്, കുളിക്കാൻ തടാകം, ഇതൊന്നുമല്ല അവന് വേണ്ടതെന്ന്. മറിച്ച് തന്റെ വീട്, തന്റെ കൂട്ടാളികൾ, ഇത് ലക്ഷ്യം വെച്ച് തന്നെയാണ് പാവം വഴിയറിയാതെ കേരളത്തിലേക്കും തമിഴ്നാടിലേക്കും മാറി മാറി അവനെത്തുന്നത്. ഇന്നിതാ തിരികെ പെരിയാർ ടൈഗർ റിസർവിലേക്ക് എത്തിയിരിക്കുകയാണ് അരിക്കൊമ്പൻ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പക്ഷെ അതിനേക്കാൾ ഉപരി വാർത്തയാകുന്നത് അരിക്കൊമ്പന്റെ ഇപ്പോഴത്തെ ഏകാന്ത ജീവിതം തന്നെ. ഇടുക്കി ചിന്നക്കനാലിൽ നിന്ന് പെരിയാർ ടൈഗർ റിസർവിലേക്ക് കാട് കടത്തിയ കാട്ടാന അരിക്കൊമ്പൻ തുറന്നുവിട്ട സ്ഥലത്തിന് കിലോമീറ്ററുകളുടെ പരിധിയിൽ തുടരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അരിക്കൊമ്പനെ ഭക്ഷിക്കാനായി വിവിധ സ്ഥലങ്ങളിലായി പുല്ല് വെച്ചിരുന്നെങ്കിലും ആന അതൊന്നും എടുത്തിട്ടില്ല. മരുന്നു ചേർത്ത് വെള്ളം വെച്ച വീപ്പകളിൽ രണ്ടെണ്ണത്തെയും അവൻ മറിച്ചിട്ടു. ആറ് ആനകളടങ്ങിയ ഒരു ആനക്കൂട്ടം അവന്റെ സമീപത്തെത്തിയെങ്കിലും അരിക്കൊമ്പൻ പിന്മാറി. വെറ്റിനറി ഡോക്ടർ ഉൾപ്പെടെ എട്ടംഗ സംഘം ആനയെ നിരീക്ഷിച്ചു വരികയാണ്. മെയ് മാസം ആരംഭത്തിലാണ് അരിക്കൊമ്പനെ പെരിയാർ ടൈഗർ റിസർവിലെ ഉൾവനത്തിലേക്ക് മാറ്റിയത്. ചിന്നക്കനാലിൽ നിന്ന് ലോറിയിൽ കയറ്റി പെരിയാർ ടൈഗർ റിസർവിലേക്ക് വരുന്നതിനിടെ അരിക്കൊമ്പന്റെ തുമ്പിക്കൈക്ക് സാമാന്യം ആഴത്തിൽ മുറിവേറ്റിരുന്നു. ഇതുണങ്ങാൻ വേണ്ട മരുന്ന് നൽകിയ ശേഷമാണ് ആനയെ ഉൾവനത്തിലേക്ക് തുറന്നുവിട്ടത്. ചിന്നക്കനാലിൽ നിന്ന് ലോറിയിൽ കയറ്റിയ സമയത്തോ യാത്രക്കിടയിലോ ആയിരിക്കാം പരിക്കേറ്റതെന്നാണ് കരുതുന്നത്. എന്നാൽ ദൗത്യത്തിന് ഒരു ദിവസത്തിന് മുൻപ് ചക്കക്കൊമ്പനുമായി ഏറ്റുമുട്ടിയപ്പോഴും അരിക്കൊമ്പന്റെ ശരീരത്തിൽ മുറിവുകൾ പറ്റിയിരുന്നു എന്ന് ദൗത്യസംഘം അറിയിച്ചു. ശേഷം അവൻ തമിഴ്നാട്ടിൽ വിഹരിക്കുകയാണ് ഉണ്ടായത്. മേഘമലയിലെ ഒരു ലയത്തിലുള്ള തൊഴിലാളിയുടെ വീട് തുറന്ന അരിക്കൊമ്പൻ അരിയും ആട്ടപ്പൊടിയും കഴിച്ചിരുന്നു. അങ്ങനെ തുടർന്ന് കുറച്ച് സംഭവങ്ങളും. എന്നാലും അവന് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകാനും തമിഴ്നാട് വനംവകുപ്പ് മുൻകൈയെടുത്തു. കേരളം കാത്തിരിക്കുന്നത് അവന്റെ തിരിച്ചുവരവിന് വേണ്ടിയാണ്. അരിക്കൊമ്പൻ നിലവിൽ വളരെ ശാന്ത സ്വഭാവക്കാരനായാണ് പെരുമാറുന്നത്. ലഭിച്ച ദൃശ്യങ്ങളിൽ നിന്ന് വനംവകുപ്പിന് അതാണ് വ്യക്തമാകുന്നത്. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.